ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. പഴയ നിയമത്തിലെ അവസാനത്തെ മൂന്ന് വാക്യങ്ങൾ ഇന്നത്തെ കുരുവാക്യമായിട്ട് വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. മലാക്കി ചാപ്റ്റർ 4:4-6. ഞാൻ ഹോരേബിൽ വെച്ച് എല്ലാ ഇസ്രായേലിനും വേണ്ടി എന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചിരിക്കുന്ന ന്യായ പ്രമാണവും ചട്ടങ്ങളും വിധികളും ഓർത്തുകൊള്ളി. യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിനു മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. പഴയ നിയമത്തിന്റെ ഒടുവിലത്തെ മൂന്ന് വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സ്തോത്രം. ഈ പഴയ നിയമം ദൈവമാണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ ഒടുവ് പഴയ നിയമത്തിൽ നമ്മോട് സംസാരിച്ച് നമ്മോട് പറയുവാനുള്ളത് ഈ വാക്യങ്ങളാണ്. മലാക്കി പ്രവാചകനാണ് അത് എഴുതുന്നത്. പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ഹോരേബിൽ വെച്ച് എല്ലാ ഇസ്രായേലിനും വേണ്ടി എന്റെ ദാസനായ മോശയോട് കൽപ്പിച്ചിരിക്കുന്ന ന്യായ പ്രമാണവും ചട്ടങ്ങളും വിധികളും ഓർത്തുകൊള്ളുവിൻ. സ്തോത്രം. പലരും പറയും പുതിയ നിയമത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഈ പഴയ നിയമം അവസാനിപ്പിക്കുന്നത് തന്നെ ആ ഹോരേബിൽ വെച്ച് മോശയിലൂടെ ദൈവം കൊടുത്തിരിക്കുന്ന ന്യായ പ്രമാണങ്ങളും ചട്ടങ്ങളും എന്തു ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഓർത്തുകൊള്ളുവിൻ, അതാണ് നമ്മെ നടത്തുന്നത്, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ദൈവം ഇവിടെ പറയുകയാണ്. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകനെ. അപ്പോൾ ഇതിന്റെ ഫോക്കസ് എന്ന് പറയുന്നത് യഹോവയുടെ വലുതും ഭയങ്കരവുമായ ഒരു നാൾ വരുന്നുണ്ട്. സ്തോത്രം. ഇത് വരുന്നതിന് മുന്നമേ അവൻ എന്തോ ചെയ്യും, ഏലിയ പ്രവാചകനെ നമ്മുടെ പദ്യത്തിൽ അയക്കും എന്ന് പറയുന്നു. ആറാം വാക്യം, ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. അവൻ നമ്മെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ ഭൂമിയിൽ വന്ന് സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. ഇത് പറഞ്ഞിട്ടാണ് പഴയ നിയമം അവസാനിക്കുന്നത്. ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, മോശം കൽപ്പിച്ചിരിക്കുന്ന ന്യായ പ്രമാണങ്ങൾ നമ്മൾ ചെയ്യണം, നമ്മൾ അത് നമ്മുടെ ജീവിതങ്ങളെ അത് പ്രാവർത്തികമാക്കണം. മാത്രവുമല്ല അവന്റെ വലുതും ഭയങ്കരവുമായ ഒരു നാൾ വരുന്നുണ്ട്. അതിനു മുന്നമേ അവൻ എന്തോ ചെയ്യും, ഏലിയാവിനെ നമ്മുടെ മുന്നിൽ അയക്കും. പിന്നെ പറയുന്നത് അവൻ എന്തോ ചെയ്യുന്ന ഏലിയാവ്, ഏലിയാവ് വന്ന് അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളോടും മക്കളുടെ ഹൃദയങ്ങളെ അപ്പന്മാരോടും അവൻ നിരപ്പിക്കും. ഒരു നിരപ്പിന്റെ ശുശ്രൂഷ, ഒരു റീകൺസിലിയേഷൻ അവിടെ നടത്തും. അപ്പനും മക്കളും തമ്മിലുള്ള ഒരു ബന്ധം, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്, നാം മക്കളായിരിക്കുന്നു, ആ ബന്ധത്തെ ഇവിടെ വിളിച്ച് കാണിക്കുന്നു. അപ്പന്മാരോടും മക്കളും, അത് സ്വാഭാവികമായിട്ടും ഇന്നത്തെ തലമുറകൾ അങ്ങനെ മാതാപിതാക്കളോടുള്ള സ്നേഹമൊന്നും ഇല്ലാതിരിക്കുന്ന ആ ഇല്ലെന്നല്ല, അവർക്ക് വേണമെന്നുണ്ട്, പക്ഷെ അവർ കാണുന്നില്ല, അതേക്കുറിച്ചിട്ടുള്ള പ്രൊമോഷൻ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അതിനുള്ള ചിന്തകളോ ഒന്നും ഡെവലപ്പ് ആകാത്ത ഈ സമയങ്ങളിൽ, എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് എപ്പോഴും ആ അപ്പനും മകനും എന്നുള്ള ആ ബന്ധത്തിൽ നാം ആയിരിക്കുക. ദൈവവും യേശു പിതാവും പുത്രനും എങ്ങനെയായിരുന്നു ആ ബന്ധം ഏറ്റവും ദൃഢമായിട്ട് കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇവിടെ അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ആ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ ഞാൻ നിങ്ങൾക്ക് ഏലിയ പ്രവാചകനെ അയക്കും. സ്തോത്രം. അപ്പോൾ ഈ വലിയ ആ ഭയങ്കരമായ നാൾ വരുന്നതിന് മുന്നമേ അവൻ ചില കാര്യങ്ങൾ ഈ ഏലിയ പ്രവാചകനിലൂടെ ചെയ്തു തീർക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇനി മത്തായിയുടെ സുവിശേഷം 17:10-13 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ യേശുവിന്റെ ശിഷ്യന്മാർ ഒരിക്കൽ യേശുവിനോട് ചോദിച്ചു. 17 ശിഷ്യന്മാർ അവനോട്, എന്നാൽ ഏലിയാവ് മുൻപേ വരേണ്ടത് എന്ന് ശാസ്ത്രിമാർ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ മലാക്കി പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ആ ഭയങ്കരമായ നാൾ വരുന്നതിന് മുന്നമേ ഏലിയാവ് വരേണ്ടത് ആവശ്യമാണ്. ഇവിടെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്. ശാസ്ത്രിമാർ അതാണ് പറയുന്നത്. അവർ പഴയ നിയമത്തിലെ വാക്യങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ശാസ്ത്രിമാർ പറയുകയാണ്, ആ നാൾ വരുന്നതിന് മുന്നമേ ഏലിയാവ് വരേണ്ടത് ആവശ്യം. ശിഷ്യന്മാർ അത് യേശുവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതിന് അവൻ,
ഏലിയാവ് വന്ന് സകലവും യഥാസ്ഥാനത്താക്കും സത്യം. ആ ഭയങ്കരമായ നാൾ വരുന്നതിന് മുന്നമേ സകലത്തെയും ഒന്ന് യഥാസ്ഥാനപ്പെടുത്തേണ്ടത് ആവശ്യമുണ്ട്. എല്ലാത്തിനെയും ഒന്ന് ക്രമീകരിക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം വരുന്ന നാൾ എന്ന് പറയുന്നത് ഭയങ്കരവും, ഹല്ലേലൂയ, നമ്മൾ എന്താ വായിച്ചത്, ഭയങ്കരവും വലുതും ആയ നാളാണ് വരാൻ പോകുന്നത്. അതിനു മുന്നേ വേണം ഏലിയ പ്രവാചകനെ അയക്കുവാനായിട്ട്. അവൻ വന്ന് മക്കളെയും അപ്പന്മാരെയും ചേർക്കും, യോജിപ്പിക്കും, നിരപ്പിക്കും, മാത്രവുമല്ല ചില കാര്യങ്ങൾ എന്തു ചെയ്യും, യഥാസ്ഥാനപ്പെടുത്തും. ഇത് യേശു ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. സ്തോത്രം. അടുത്ത വാക്യം. എന്നാൽ ഏലിയ വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും അവർ അവനെ അറിഞ്ഞുകൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവരോട് ചെയ്തു. എന്നാൽ തങ്ങൾ അത് അറിയാതെ അവരെന്തോ ചെയ്തു, തോന്നിയതെല്ലാം അവനോട് ചെയ്തു. അവണ്ണ മനുഷ്യപുത്രനും അവരാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. അവൻ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് തങ്ങളോട് പറഞ്ഞു എന്ന് ശിഷ്യന്മാർ ഗ്രഹിച്ചു. അവൻ ആരെ കുറിച്ചാ പറഞ്ഞത്? ഏലിയാ വന്നു കഴിഞ്ഞു, ഏലിയാ വരുമെന്ന് മലാക്കിയിൽ പറഞ്ഞിരിക്കുന്നു. ശാസ്ത്രിമാരും അത് പറയുന്നു. അതാണ് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നത്, വരുന്നു എന്ന് പറയുന്നല്ലോ എന്താണ്? യേശു പറയുകയാണ്, അവൻ വന്ന് സകലവും യഥാസ്ഥാനത്താക്കും. എന്നിട്ട് പറയുന്നു, അവൻ വന്നു കഴിഞ്ഞു, എന്നാൽ ജനമോ അവനെ വേണ്ടതുപോലെ കൈക്കൊണ്ടില്ല, അവനെ ഉപദ്രവിച്ചു. എന്നാൽ ഇവിടെ പറയുന്നു, അത് സ്നാപക യോഹന്നാൻ ആയിരുന്നു, അവനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ആ സ്നാപക യോഹന്നാനെ ദൈവം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഏലിയാവിനെ കൊണ്ടുവന്നതുപോലെയാണ്. ഏലിയാവിനെ കൊണ്ടുവന്നതുപോലെയാണ് സ്നാപക യോഹന്നാനെ ഇവിടെ ഭൂമിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? ഭയങ്കരവും വലുതുമായ നാൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട്, അതിനു മുന്നമേ ചിലതിനെ യഥാസ്ഥാനപ്പെടുത്തേണ്ടതുള്ളത്. ഇനി ലൂക്കോസിന്റെ സുവിശേഷം 1:13-17 വാക്യങ്ങൾ പെട്ടെന്ന് വായി. ദൂതൻ അവനോട് പറഞ്ഞത്, സെക്കരിയാവേ ഭയപ്പെടേണ്ട. ഇവിടെ യേശുവിന്റെ അമ്മയായ മറിയ സെക്കരിയാവൻ കാണാൻ ചെന്നപ്പോൾ ഉണ്ടായ ആ സംഭാഷണങ്ങളിൽ അതിനു മുന്നമേ ദൂതൻ സെക്കരിയാ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. ദൂതൻ അവനോട് പറഞ്ഞത്, സെക്കരിയാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. അവനെ യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും, അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവ് നോക്കണേ, അവൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയും. അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. അവൻ ചെയ്യുന്നത് എന്താണ്? നമ്മൾ വായിച്ചു, വലിയതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കുമെന്ന് നമ്മൾ കേട്ടു. അവൻ യേശു പറഞ്ഞു, അവൻ ചില കാര്യങ്ങൾ അവൻ എന്തോ ചെയ്യും, യഥാസ്ഥാനപ്പെടുത്തും എന്ന് പറഞ്ഞു. ഇവിടെ എന്ത് പറയുന്നു? അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. അവൻ എന്തോ ചെയ്യും, അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും തങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. ആരെ? യോഹന്നാൻ. അടുത്ത വാക്യം. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും. കണ്ടോ, അവൻ ആരെ കുറിച്ചാ പറയുന്നത്? യോഹന്നാനെ കുറിച്ചാ പറയുന്നത്. മലാക്കി പ്രവാചനത്തിൽ ആരെ കുറിച്ചാ പറഞ്ഞത്? ഏലിയ പ്രവാചകൻ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏലിയ പ്രവാചകൻ വരും, അവൻ അപ്പന്മാരുടെ ഹൃദയവും മക്കളുടെ ഹൃദയവും നിരപ്പിക്കും. ഇവിടെ ആ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സെക്കരിയാവിനോട് പറയുകയാണ്, നിന്റെ മകൻ യോഹന്നാൻ, അവൻ അമ്മയുടെ മുദ്രം മുതലേ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരിക്കും. അവൻ എന്തോ ചെയ്യും, അവൻ അനേകരെ ഇസ്രായേൽ മക്കൾ അനേകരെ എന്തോ ചെയ്യും, കർത്താവിലേക്ക് തിരിക്കും. മാത്രവുമല്ല അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. നോക്കണേ, ഇവിടെ ആ പറയുന്നത് അവൻ ഏലിയാവ് വരും എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ പറയുന്നു, അവൻ ഏലിയാവിന്റെ ആത്മാവോടുകൂടെയാണ് ഇവിടെ നടക്കുന്നത്. എന്തിനു വേണ്ടി? അതിന്റെ തൊട്ട് മുന്നേ വായിക്കുകയാണ്, ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ. ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവൻ എന്തോ ചെയ്യും, ഏലിയാവിന്റെ ആത്മാവോടും ഏലിയാവിന്റെ ശക്തിയോടും കൂടെ അവൻ ഇവിടെ കടന്നു വരും. സ്തോത്രം.
ഇതാണ് പഴയ നിയമത്തിന്റെ ഒടുവ്. പുതിയ നിയമം വായിക്കാൻ പോകുന്ന നമ്മളോട് പറയാനുള്ളത് ഈ കാര്യങ്ങളാണ്. സ്തോത്രം. എലിയ പ്രവാചകൻ അയക്കും. എന്തിനാണ്? ചില കാര്യങ്ങൾ നിരപ്പാക്കുവാനായിട്ട്, ചില കാര്യങ്ങൾ കർത്താവിലേക്ക് ചിലരെ തിരിക്കുവാനായിട്ട്, ചില കാര്യങ്ങൾ യഥാസ്ഥാനപ്പെടുത്തുവാനായിട്ട്, അപ്പന്മാരെയും മക്കളെയും നിരപ്പിക്കുവാനായിട്ട്. സ്തോത്രം. വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ അവന്റെ ആത്മാവ് ആരും വരണം? യോഹന്നാനിൽ വരണം. യോഹന്നാനിൽ വന്ന് അതെങ്ങനെ ശക്തിയോടും ബലത്തോടും കൂടെ ഇവിടെ വെളിപ്പെടുവാനിടയായി തീരണം. അപ്പോൾ ഇത് വായിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്താണ് ഈ ആത്മാവിന്റെ, ഏലിയാവിന്റെ ആത്മാവ് യോഹന്നാൻ സ്നാപകന്റെ മേൽ വരേണ്ട ആവശ്യം? എന്തുകൊണ്ട് മോശയുടെ ആത്മാവായിക്കൊള്ള, എന്തുകൊണ്ട് മറ്റു പലരുടെയും ആയിക്കൊള്ള, ഏലിയാവിന്റെ ആത്മാവ് വന്ന് ചിലത് യഥാസ്ഥാനപ്പെടുത്തണം. ഏലിയാവിന്റെ ആത്മാവ് വന്ന് ചിലരെ കർത്താവിലേക്ക് നടത്തണം. ഏലിയാവിന്റെ ആത്മാവ് വന്ന് ചിലരെ കർത്താവിലേക്ക് ഒരുക്കണം. അപ്പന്മാരുടെ ഹൃദയങ്ങളെയും മക്കളുടെ ഹൃദയങ്ങളെയും നിരപ്പിക്കണം. സ്തോത്രം. അപ്പൊ അതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു. ചില ഞാൻ ഇന്റർനെറ്റിലെല്ലാം ചില നോക്കി ചില കാര്യങ്ങൾ എനിക്ക് വളരെയധികം എന്നെ സന്തോഷിപ്പിച്ചു. ഇതാണ്, ഈ ആത്മാവാണ് യേശുവിന് മുന്നമേ ആയിട്ട് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ ആത്മാവ്. അല്ലെങ്കിൽ ആ ആത്മാവാണ് അവൻ, എന്താ പറയുന്നത്, അവൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെ നിറയപ്പെട്ട ഒരു ആത്മാവാണ്. സ്തോത്രം. ദൈവത്തിന്റെ ആ പദ്ധതിയാണ്. അവൻ ഇപ്രകാരം ജനിക്കണം, അവൻ ഏലിയാവിന്റെ ആത്മാവോടും ഏലിയാവിന്റെ ശക്തിയോടും കൂടെ നടക്കണം എന്നുള്ള ദൈവത്തിന്റെ ഒരു ഉദ്ദേശമായിരുന്നു. സ്തോത്രം. നമുക്ക് സംഖ്യാപുസ്തകം 15-ാം അധ്യായം, എന്താണ് ഏലിയാവിന്റെ ആത്മാവ് അല്ലെ? ഇവിടെ 4-ാം വാക്യത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ന്യായ പ്രമാണങ്ങൾ, അവിടെയാ തുടങ്ങുന്നത്, അത് നിങ്ങൾ എന്തോ ചെയ്യണം, അത് നിങ്ങൾ ഓർത്തുകൊള്ളണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ യോഹന്നാൻ അല്ലെങ്കിൽ ഏലിയ പ്രവാചകൻ അയക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ന്യായപ്രമാണം നമ്മൾ ഓർക്കണം. ഈ ന്യായപ്രമാണം എന്താണ്? സംഖ്യാപുസ്തകം 15-ാം അധ്യായത്തിന്റെ 37-41 നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, അവർ തലമുറ തലമുറയായി വസ്ത്രത്തിന്റെ കോണുകളിൽ പൊടിപ്പുണ്ടാക്കുകയും കോൺ തലക്കിലെ പൊടിപ്പിൽ നീല ചരട് കെട്ടുകയും വേണം. നിങ്ങൾ യഹോവയുടെ സകല കൽപ്പനകളും ഓർത്ത് അനുസരിക്കേണ്ടതിനും നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിനും സ്വന്തം കണ്ണിനും തോന്നിയ വേണം പരസംഗമായി നടക്കാതിരിക്കേണ്ടതിനും ആ പൊടിപ്പ് ജ്ഞാപകമായിരിക്കണം. നിങ്ങൾ എന്റെ സകല കൽപ്പനകളും ഓർത്ത് അനുസരിച്ച് നിങ്ങൾ ദൈവത്തിന് വിശുദ്ധരായിരിക്കേണ്ടതിനും തന്നെ. ഇവിടെ നോക്കണേ, മോശ ദൈവം പറയുകയാണ്, ആ ന്യായ പ്രമാണങ്ങള് കൽപ്പനകള് നമ്മൾ ഓർക്കണം എന്ന് മലാഖി പുസ്തകത്തിൽ പറഞ്ഞപ്പോൾ എന്താണ് ന്യായപ്രമാണം, അതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയുകയാണ്. ദൈവം എന്താണ് അതിലൂടെ ആഗ്രഹിക്കുന്നത്? നമ്മൾ ന്യായപ്രമാണം ഓർക്കണം, അവന്റെ ചട്ടങ്ങൾ ഓർക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? 39-ൽ പറയുന്നു, യഹോവയുടെ സകല കൽപ്പനകളും ഓർത്ത് അനുസരിക്കേണ്ടതിനെ. ദൈവത്തിന്റെ കൽപ്പനകളെ ഓർത്ത് അനുസരിക്കുമ്പോൾ നമ്മൾ എന്തുണ്ടാകുന്നു? അവിടെ പറയുന്നു, നമ്മൾ സ്വന്തം ഹൃദയപ്രകാരം പിന്നെ നടക്കത്തില്ല, സ്വന്തം കണ്ണിന്റെ കാഴ്ചപ്രകാരം പിന്നെ നടക്കത്തില്ല. നോക്കണേ, ദൈവം ന്യായപ്രമാണവും ചട്ടങ്ങളും കൊടുത്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിന്റെ ഹിതപ്രകാരം, ദൈവത്തിന്റെ ആലോചന പ്രകാരം നാം മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. ചിലര് ചട്ടങ്ങൾ കൊടുക്കും, ചട്ടങ്ങൾ അനുസരിക്കണം ഇല്ലെങ്കിൽ തെറ്റ് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ച് ചിലപ്പോൾ അതിനെ നമ്മൾ പിൻപറ്റും, ചിലപ്പോൾ അതിനെ നമ്മൾ അനുസരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ദൈവത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചട്ടങ്ങൾ തരുന്നതും നമ്മെ അവന്റെ നിയമങ്ങൾ നമ്മെ ഏൽപ്പിക്കുന്നതും അതിന്റെ കാര്യം എന്താണ് എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം ഹൃദയപ്രകാരം നടക്കാതിരിക്കണം, സ്വന്തം കണ്ണിന്റെ കാഴ്ചപ്രകാരം നമ്മൾ നടക്കാതിരിക്കണം. പിന്നെ അതിന്റെ അടുത്ത വാക്യം വായിച്ചാട്ടെ, സ്വന്തം കണ്ണിനും തോന്നിയ വേണം പരസംഗമായി നടക്കാതിരിക്കേണ്ടതിനും ആ പൊടിപ്പ് ജ്ഞാപകമായിരിക്കണം. നിങ്ങൾ എന്റെ സകല കൽപ്പനകളും ഓർത്ത് അനുസരിച്ച് നിങ്ങളുടെ ദൈവത്തിന് വിശുദ്ധരായിരിക്കണം. ദൈവത്തിന്റെ ഒരു വിശുദ്ധമായ ഒരു വിശുദ്ധരായ ഒരു ജനത്തെ ആ ഒരുക്കേണ്ടതിന് വേണ്ടിയിട്ട് ആ ദൈവം എന്ത് ചെയ്യുന്നത്? ചട്ടങ്ങളും നിയമങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നു. ഒരു വിശുദ്ധ ജനം, ദൈവത്തെ അനുസരിക്കുന്ന, ദൈവത്തിന്റെ ആഗ്രഹപ്രകാരം, ദൈവത്തിന്റെ ഹൃദയപ്രകാരം, ദൈവത്തിന്റെ നോട്ടപ്രകാരം വിശദീകരിക്കപ്പെട്ട ഒരു ജനത്തെ ദൈവത്തിന് ആവശ്യമുണ്ട്. സ്തോത്രം. അടുത്ത വാക്യം കൂടി.
നിങ്ങളുടെ ദൈവമായി ഇരിക്കേണ്ടതിന് നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. ദൈവമായിരിക്കുന്ന ഞാൻ, ദൈവം എന്തിനാ ഇതൊക്കെ ചെയ്യുന്ന അറിയാമോ? ദൈവത്തിന് അവന് നമ്മുടെ ദൈവമായിരിക്കാനുള്ള ആഗ്രഹമുണ്ട്. അവൻ നമ്മുടെ ദൈവമായിരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവൻ ഈ നിയമങ്ങളൊക്കെ തന്ന് നമ്മെ വിശുദ്ധീകരിച്ച് നമ്മോട് അത് ഓർക്കുവാൻ പറയുന്നത്. നമ്മുടെ ദൈവമായിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. നോക്കണേ, മനുഷ്യൻ ചെയ്യുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവൻ ദൈവമെന്ന് ഓർക്കാതെ തങ്ങളെ തന്നെ തങ്ങളെ കണ്ടിട്ടും അവനെ ദൈവം അംഗീകരിക്കാതെ തങ്ങളെ തന്നെ അങ്ങ് ദുഷ്ടപ്രവർത്തികൾക്കായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ ദൈവം നിയമങ്ങൾ കൊടുക്കുന്നതും നമ്മെ വിശുദ്ധീകരിക്കുന്നതും നമ്മെ വിടുവിക്കുന്നതും എല്ലാം എന്തിനു വേണ്ടിയാ? ഞാൻ ദൈവമായിട്ട് ഇരിക്കുന്ന ഒരു ജനം ആക്കി നമ്മെ മാറ്റിയെടുക്കേണ്ടതായിട്ടാണ്. സ്തോത്രം. അപ്പോൾ ഇപ്രകാരം ആയിരിക്കുന്ന ജനം എന്ന് പറയുമ്പോൾ ന്യായപ്രമാണങ്ങൾ കൊടുത്തു. അതിന്റെ ഒരു ചെറിയ എക്സാമ്പിൾ അതിന് മുന്നിൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ അത് വായിക്കാം. 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അതേ അധ്യായം ഒരു ഇത് ന്യായപ്രമാണം എന്താണ് എന്ന് കാണിക്കുന്നതിന്റെ ഒരു ചെറിയ എക്സാമ്പിൾ ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ ഇരിക്കുമ്പോൾ ശബത്ത് നാളിൽ ഒരുവൻ ദൈവം കൽപ്പിച്ചിരിക്കുന്ന ദൈവം പറഞ്ഞിരിക്കുന്ന ശബത്ത് നാളിൽ ഒരുവൻ എന്തോ ചെയ്തു, വിറക് പറക്കുന്നത് കണ്ടു. അവൻ വിറക് പറക്കുന്നത് കണ്ടവർ അവനെ മോശയുടെയും അഹരോന്റെയും സർവ്വസഭയുടെയും അടുക്കൽ കൊണ്ടുവന്നു. അവനോട് ചെയ്യേണ്ടത് ഇന്നതെന്ന് വിധിച്ചിട്ടില്ലായത് കൊണ്ട് അവർ അവനെ തടവിൽ വെച്ചു. ഇങ്ങനെ വിറക് പറക്കുന്നത് കണ്ടപ്പോൾ അവനെ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത കൊണ്ട് അവൻ എന്തോ ചെയ്തു, അവനെ തടവിൽ വെച്ചു. പിന്നെ യഹോവ മോശയോട്, ആ മനുഷ്യൻ മരണശിക്ഷ അനുഭവിക്കണം. അവൻ മരണശിക്ഷ അനുഭവിക്കണം. സർവ്വസഭയും പാളയത്തിന് പുറത്തു വെച്ച് അവനെ കല്ലെറിയണമെന്ന് കൽപ്പിച്ചു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ സർവ്വസഭയും അവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു. നോക്കണേ, ഇതാണ് ഒരു ചെറിയ എക്സാമ്പിൾ ദൈവത്തിന്റെ ചട്ടങ്ങളും നിയമങ്ങളും. നമ്മളിന്ന് പലതും കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങൾ അവൻ ശബത്ത് ദിവസത്തിൽ അവൻ എന്തോ ചെയ്തു, വിറക് പിറക്കി എന്നുള്ളതാണ്. ആരെ അടിച്ചിട്ടില്ല, അവൻ സ്വന്തം കാര്യത്തിനായിരിക്കും. എന്നാൽ ശബത്ത് ഇതാണ് ദൈവത്തിന്റെ ഹല്ലുവ കൽപ്പനകളും നിയമങ്ങളും എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് ഇതൊന്നും സാരമില്ലെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ ദൈവം തീക്ഷ്ണതയുള്ള ദൈവമാണ്. അവന്റെ നാളെന്ന് പറയുന്നത് വലുതും പ്രസിദ്ധവും ഭയങ്കരവുമായ ഒരു നാളാ വരാൻ പോകുന്നത്. അതുകൊണ്ടാ ഏലിയാവിന്റെ ആത്മാവിനെ അയച്ച് ചിലരെ നിരപ്പിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നത്. സ്തോത്രം. ഇങ്ങനെ അപ്പോൾ എന്താണ് നമ്മുടെ വിഷയം? ഇതാണ്, എന്താണ് ഏലിയാവിന്റെ ആത്മാവ്? എന്താണ് ഏലിയാവ് ചെയ്തത്? ഇപ്രകാരം നിയമം ആയിരിക്കുമ്പോൾ ഒരു ശബത്ത് ദിവസത്തിൽ ഒരു വിറക് പറക്കി അവനെ കല്ലെറിഞ്ഞു കൊന്ന് അപ്രകാരം ദൈവം തന്റെ ആ തീഷ്ണത കാണിക്കുന്ന ആ സമയത്ത് ദൈവം ഇസ്രായേൽ മക്കൾ കൂടുതൽ രാജാക്കന്മാരുണ്ടായിരുന്നു. അതിൽ ഒരു രാജാവാണ് കിങ് ആഹാബ്. ഈ കിങ് ആഹാബിന്റെ കാലത്താണ് ഏലിയ പ്രവാചകൻ വരുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം. 1 രാജാക്കന്മാർ 16:30-33 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, ഒമ്രിയുടെ മകനായ ആഹാബ് തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാവരെക്കാളും അധികം യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. നോക്കണേ, അവൻ തനിക്ക് മുൻപ് ഉണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെക്കാളും അനിഷ്ടമുള്ളത് അനിഷ്ടമായത് അവൻ ചെയ്തു. നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളിൽ നടക്കുന്നത് പോരാ എന്ന് തോന്നുമാറ് അവൻ സീദോനി രാജാവായ ഏക്ബാലിന്റെ മകളായ ഇസബേലിനെ ഭാര്യയെ പരിഗ്രഹിക്കുകയും ബാലിനെ ചെന്ന് സേവിച്ച് നമസ്കരിക്കുകയും ചെയ്തു. താൻ ശമരിയയിൽ പണിത ബാലിന്റെ ക്ഷേത്രത്തിൽ അവൻ ബാലിന് ഒരു ബലിപീഠമുണ്ടാക്കി. ആഹാബ് ഒരു അശേര പ്രതിഷ്ഠയും ഉണ്ടാക്കി. അങ്ങനെ ആഹാബ് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിക്കത്തക്കവണ്ണം തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ ഇസ്രായേൽ രാജാക്കന്മാരെക്കാളും അധികം ദോഷം പ്രവർത്തിച്ചു. നോക്കണേ, ഒരുവൻ ദൈവത്തിന്റെ നിയമം അവന്റെ ചട്ടങ്ങൾ എന്ന് പറയുന്നത് ഒരു ശബത്ത് ദിവസത്തിൽ ഒരുവൻ ഒരു വിറക് പറക്കിയാൽ തന്നെ അതിന് തക്ക ശിക്ഷ ലഭിക്കേണ്ടെന്ന സമയത്ത് ആഹാബ് എന്ന ഇസ്രായേൽ രാജാവ് എന്തോ ചെയ്തു, ദൈവത്തെ ഏറ്റവും അധികം കോപിപ്പിക്കത്തക്ക വണ്ണം അവൻ ഏറ്റവും അധികം ദോഷം ചെയ്തു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആഹാബ് സകല രാജാക്കന്മാരെക്കാളും അധികം അവൻ എന്തോ ചെയ്തു, ദോഷം ചെയ്തു. 33-ാം വാക്യം പറഞ്ഞ ഇങ്ങനെയാണ്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിക്കത്തക്ക വണ്ണം
തനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ ഇസ്രായേൽ രാജാക്കന്മാരെക്കാളും അധികം ദോഷം പ്രവർത്തിച്ചു. അവൻ ചെയ്ത ദോഷങ്ങൾ എന്താണെന്ന് അറിയാമോ? ഒന്ന്, യൊരോബയാമിന്റെ പാപങ്ങളിൽ എല്ലാ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ യൊരോബയാം ചെയ്ത പാപങ്ങളാണ് അവൻ യഹോവയിൽ നിന്ന് മാറ്റി മറ്റുള്ള ദൈവങ്ങൾക്ക് ബലി കഴിക്കുകയും ഒക്കെ തുടങ്ങിയത് ഈ യൊരോബയാമാണ്. അതുകൊണ്ട് ഓരോ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോഴും ഈ അവൻ യൊരോബയാമിന്റെ വഴികളിൽ നടന്നു, ദൈവത്തിന് അനിഷ്ടമായി ചെയ്തു, യഹോവയ്ക്ക് അനിഷ്ടമായി ചെയ്തു എന്ന് നമുക്ക് ഈ രാജാക്കന്മാരുടെ പുസ്തകങ്ങളെല്ലാം വായിക്കാൻ കഴിയും. അപ്പോൾ ഈ പാപങ്ങളിൽ അവൻ നടന്നു. അത് മാത്രവുമല്ല, അടുത്ത വാക്യം പറയുന്നിരിക്കുന്നത് നടന്നു പോരാ എന്ന് തോന്നുമാറ് അവൻ സീദോൻ രാജാവായ ഏത്ബാലിന്റെ മകളായ ഇസബേലിനെ ഭാര്യയായിട്ട് എടുത്തു. അവൻ ഈ ഇസബേലിനെ ഭാര്യയായിട്ട് എടുത്തു. എന്തുണ്ടായി? ഈ ഇസബേൽ അവനെ എന്തു ചെയ്തു? ബാലിനെ അടുത്ത വാക്യം നമസ്കരിക്കുകയും ചെയ്തു. ഈ ഇസബേൽ ആഹാബിനെ എന്ത് ചെയ്തു? ബാലിനെ സേവിക്കുവാനായിട്ട് അവന് ആകർഷിക്കുകയുണ്ടായി. അങ്ങനെ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. ഇപ്രകാരം അവൻ ചെയ്തപ്പോൾ ആ സകല രാജാക്കന്മാരിലും ഏറ്റവും പാപം യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തപ്പോൾ അതിനെ തകർക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുവാനായിട്ട് ദൈവം അയച്ച ഒരു വ്യക്തിയാണ് ഏലിയ പ്രവാചകൻ. നമുക്ക് വായിക്കാം ഒന്ന് രാജാക്കന്മാർ 21 ആ വാക്യം വായിച്ചിട്ട്. ഈ ഇസബേൽ എന്ന് പറയുമ്പോൾ അവിടെ ആഹാബ് രാജാവുണ്ട്, ഇസബേൽ ഉണ്ട്, ബാലുണ്ട്. ആഹാബിനെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് പലപ്പോഴും ഇസ്രയേൽ രാജാവാണ്, എന്നാൽ ദൈവത്തെ യൊരോബയാമിന്റെ പാപങ്ങളിലൂടെ നടന്നു പോകുന്ന, ദൈവത്തെ വേണ്ടതുപോലെ പരിഗണിക്കാത്ത, അല്ലെ, ദൈവത്തിന്റെ ആഗ്രഹം എന്താണ്? തന്റെ ജനത്തിന് ഞാൻ ദൈവമായിട്ടിരിക്കണമെന്ന്, അതിനെ വിപരീതമായിട്ട് നിൽക്കുന്ന ആഹാബ് രാജാവ്. അതിനുശേഷം ഇസബേലിനെ അവൻ വിവാഹം കഴിക്കുന്നു. ഇസബേൽ അവൻ എന്തു ചെയ്യുന്നു? ബാലിലേക്ക് അവനെ ലീഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഇസബേൽ എന്ന് പറയുന്നത് അവൻ ഒരു സ്പിരിറ്റ് ആയിട്ട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അഹാബ് അവൻ ദൈവത്തിന്റെ ഒരു ഇസ്രായേൽ ജനമാണ്, ദൈവത്തിന്റെ ജനമാണ്, എന്നാൽ അവൻ പാപത്തിലായിരിക്കുന്നു. അത് മാത്രവുമല്ല, വേണ്ടതുപോലെ ഇന്നത്തെ ചർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ചർച്ച ആണ്, എന്നാൽ ചില റിലീജിയസ് സ്പിരിറ്റുകൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇതമല്ലാത്ത ചില ആലോചനകൾ ഇത് എന്തുണ്ടാകുന്നു? ഈ ചർച്ചിന്റെ മേൽ കയറി വരുന്നു. ആരാണ്? ഇസബേൽ വന്ന് എന്തുണ്ടാകുന്നു? ആ ഇസബേൽ പിന്നീട് ഈ ചർച്ചിനെ അല്ലെങ്കിൽ ആ സഭയെ അല്ലെങ്കിൽ ആ കൂട്ടത്തെ ആന്റി ക്രൈസ്റ്റിലോട്ടാണ് ലീഡ് ചെയ്യുന്നത്. അതാരാണ്? ബാല. അവിടെ ചെന്ന് അവസാനിക്കുന്നത് ബാല. നമ്മൾ ഒന്ന് രാജാക്കന്മാർ 21 അതിന്റെ 25 വാക്യം വായിച്ചാണ്. എന്നാൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ തന്നെ താൻ വിറ്റുകളഞ്ഞ ആഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല. അവന്റെ ഭാര്യ ഇസബേൽ അവനെ അതിനായി ഉത്സാഹിപ്പിച്ചിരുന്നു. കണ്ടോ, ഇവിടെ എന്താ ഉണ്ടായത്? തന്നെ തന്നെ വിറ്റുകളഞ്ഞു എന്നാണ് ആഹാബിനെ കുറിച്ച് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യുവാൻ തന്നെത്താൻ വിറ്റ് കളഞ്ഞ ആഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ തന്നെത്താൻ ദൈവം, താൻ ദൈവമായിട്ടിരിക്കുന്ന ഒരു ജനത്തെ നോക്കി വരുമ്പോൾ അതിന് വിപരീതമായിട്ട് തന്നെ തന്നെ വിറ്റ് കളഞ്ഞ ഒരു രാജാവാണ് ആര്? ആഹാബ്. അതിനെ അവനെ ഉത്സാഹിപ്പിച്ചത് ആരാണ്? ഇസബേൽ ആണ്. അവൻ എന്ത് ചെയ്യും? ഭാര്യ അവനെ അതിനായിട്ട് ഉത്സാഹിപ്പിച്ചിരിക്കും. സോ ഇസബേലിനെ ആഹാബിനെ ഏറ്റവും പാപത്തിലേക്ക് നയിച്ച ഒരു ഈവിൾ സ്പിരിറ്റ് ആയിട്ട് എന്തു ചെയ്യുന്നു? അവിടെ കണക്കാക്കുന്നു. ഇസബേലാണ് അവനെ ഉത്സാഹിപ്പിച്ചത്. എന്തിനു വേണ്ടി? ബാലിനെ സേവിക്കുവാനായിട്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? ഏലിയ പ്രവാചകൻ വരുന്നത്. നമുക്ക് വായിക്കാം ഒന്ന് രാജാക്കന്മാർ 17 അതിന്റെ 1 വാക്യം വായിച്ചു. ഇവിടെയാണ് ആദ്യമായിട്ട് ഏലിയ പ്രവാചകൻ രംഗപ്രവേശനം ചെയ്യുന്നത്. നോക്കണേ, നമ്മുടെ ചിന്താ വിഷയം യോഹന്നാന്റെ മേൽ വന്നിരിക്കുന്ന ഏലിയാവിന്റെ ആത്മാവ്. ഈ ഏലിയാവ് എന്താണ് ചെയ്തത്? സ്തോത്രം. അല്ലെങ്കിൽ ഇവിടെ പറയുകയാണ് ആ തിഷ്പിനായിരിക്കുന്ന ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്,
ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അവിടെ ഈ ഏലിയാവിന്റെ ആത്മാവ് വരുന്നത് ശക്തിയോടെയാണ്. ആദ്യമായി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഞാൻ വേറെ കാര്യങ്ങളൊന്നുമല്ല, ദൈവത്തെ സേവിക്കാൻ നീ ചെയ്യുന്നില്ല, നിന്നെ ഇസബേൽ എന്ത് ചെയ്തു, നിന്നെ ബാലിലേക്ക് നിന്നെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു കാര്യം ഞാൻ പറയണം, ആയി നിന്നെ പറയുന്നതാണ്, ഞാൻ പറയാതെ ഇനി മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല. അതാ ഇൻട്രഡക്ഷൻ. ദൈവത്തിന്റെ ആത്മാവ് ഏലിയാവിന്റെ മേൽ വന്ന് ഏലിയാവിന്റെ ഇൻട്രഡക്ഷൻ തന്നെ എങ്ങനെയാ, ആ ശക്തിയോടും ആ ആ ദൈവത്തിന്റെ വലിയ അതോറിറ്റിയോടും കൂടിയാണ് അവൻ സംസാരിക്കുന്നത്. 18-ാം അധ്യായം 17-ാം വാക്യം വായിച്ചാണ്. ആഹാബ് ഏലിയാവെ കണ്ടപ്പോൾ അവനോട്, ആരിത്, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നവൻ. നോക്കണേ, അപ്പോൾ ആഹാബിനെ സംബന്ധിച്ചോളം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഏലിയാവിനെ കണ്ടപ്പോൾ അവന് സഹിക്കുന്നില്ല അല്ലെ. ദൈവത്തിന്റെ ആത്മാവിനെ കണ്ടപ്പോൾ, ഏലിയാവിന്റെ ആത്മാ ഏലിയാവിനെ കണ്ടപ്പോൾ അവൻ പറയുകയാണ്, ഇവന ആക്ച്വലി എന്ത് ചെയ്യുന്നത്, ഇസ്രായേലിനെ പീഡിപ്പിക്കാൻ കഷ്ടപ്പെടുത്തുന്നവൻ. ആഹാബ് ഏലിയാവ് കണ്ടപ്പോൾ അവനോട്, ആരിത്, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നവനോ എന്ന് ചോദിച്ചു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് വായിച്ചാൽ നമുക്കറിയാം ഏലിയാവ് എന്തു ചെയ്യുന്നു. സ്തോത്രം, അവൻ വന്ന് കർമ്മേലിലേക്ക് ആ ബാലിന്റെ സകല പ്രവാചകന്മാരെയും അവിടേക്ക് കൂട്ടി വരുത്തുന്നു. ആ ചരിത്രം നമുക്കറിയാം. ഏലിയാവും ചെല്ലുന്നു, അവിടെ പ്രൂവ് ചെയ്യുകയാണ് ആരാണ് യഥാർത്ഥ ദൈവം. ഏലിയാവ് വന്ന് ഈ മ്ലേച്ഛതയിൽ നടക്കുന്ന ആഹാബ്, ബാലിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇസബേൽ മുഖാന്തരം ബാലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആഹാബ് രാജാവ് അവരുടെ മുന്നിൽ വെച്ച് ആദ്യം തന്നെ ഏലിയ പ്രവാചകൻ ചെയ്യുന്നത് ആരാണ് ദൈവം എന്ന് അവിടെ തെളിയിക്കുകയാണ്. ബാലാണോ അല്ല, സ്തോത്രം, യഹോവയാണോ ദൈവം എന്ന് അവിടെ തെളിയിക്കുകയാണ്. സ്തോത്രം. അങ്ങനെയെങ്കിലേ ഈ യോഹന്നാന്റെ മേൽ വന്നിരിക്കുന്ന ആത്മാവ് ചിലത് ചെയ്യുവാൻ വേണ്ടിയാ വന്നിരിക്കുന്നത്. സ്തോത്രം. അവൻ അവിടെ കൊണ്ടുപോയി 400 ബാലിന്റെ പ്രവാചകന്മാരെയും എന്ത് ചെയ്തു. 21-ാം വാക്യം വായിച്ചാട്ട്. അപ്പോൾ ഇത് കണ്ട് അന്നത്തെ ജനത്തിന്റെ അവസ്ഥ കണ്ട് അന്നത്തെ ജനത്തിന്റെ അവസ്ഥ രണ്ട് തോണിയിൽ കാല് വെച്ചിരിക്കുന്ന അവസ്ഥ, ബാലാണോ ദൈവം അല്ല യഹോവയാണോ ദൈവം എന്നുള്ളതിനെ അവിടെ ക്രൂശ് ചലഞ്ച് ചെയ്യുകയാണ് ആദ്യം. 39-ാം വാക്യം വായിച്ചാട്ട്. ജനമെല്ലാം അത് കണ്ട് കവിണ്ണു വീണു, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്ന് പറഞ്ഞു. അവിടെ അവൻ പ്രൂവ് ചെയ്യുകയാണ്. ഹല്ലേലൂയ. തീയും ഹല്ലേലൂയ എന്തോ ഇറങ്ങിയിട്ട് അത് ദഹിപ്പിച്ചപ്പോൾ, സ്തോത്രം, യഹോവയാണ് ദൈവം, ബാലല്ല എന്ന് അവിടെ തെളിയിച്ചു. മാത്രവുമല്ല അവന്റെ എല്ലാ 40-ാം വാക്യം വായിച്ചാട്ടെ. ഏലിയാവ് അവരോട്, ബാലിന്റെ പ്രവാചകന്മാരെ പിടിപ്പി, അവരിൽ ഒരുത്തനും ചാടി പോകരുതെന്ന് പറഞ്ഞു. അവർ അവരെ പിടിച്ചു. ഏലിയാവ് അവരെ താഴെ കീശോൻ തോട്ടിനരികെ കൊണ്ടുചെന്ന് അവിടെ വെച്ച് വെട്ടിക്കൊന്നുകളഞ്ഞു. നോക്കണേ, അവരെന്തു ചെയ്തു, ദൈവം ആരാണെന്ന് പ്രൂവ് ചെയ്ത് ബാലിന്റെ പ്രവാചകന്മാരെ അവരെന്തു ചെയ്തു, വെട്ടിക്കൊന്നു. അതിനുശേഷം നമുക്ക് വായിക്കാം 19-ാം അധ്യായം അതിന്റെ 15-15 വാക്യങ്ങൾ വായിച്ചു. യഹോവ അവനോട് അറിയിച്ചതെന്തെന്നാൽ, നീ പുറപ്പെട്ട് ദമ്മശക്കിന്റെ മരുഭൂമി വഴിയായി മടങ്ങി പോകാം. നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം. അതിനുശേഷം ആരോടാ പറയുന്നത്? നമുക്ക് അതിന്റെ ഇടയ്ക്ക് ഏലിയാവിനുണ്ടായ ചില വിഷയങ്ങളെല്ലാം നമുക്ക് വായിക്കാൻ പറ്റും. കാക്ക അവനെ പരിപാലിച്ചതും വിധവ പോഷിപ്പിച്ചതും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. എന്നാൽ ഏലിയാവിനോടുള്ള ബന്ധത്തിൽ അടുത്ത് ദൈവം സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. 15-ാം വാക്യം, യഹോവ അവരോട് അറിയിച്ചതെന്തെന്നാൽ, നീ പുറപ്പെട്ട് ദമ്മശക്കിന്റെ മരുഭൂമി വഴിയായി മടങ്ങി പോക. നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായിട്ട് അഭിഷേകം. പറയുകയാണ്, ഇനി നീ ഒരു കാര്യം ചെയ്യണം, ബാലിന്റെ ബാലല്ല യഹോവയാണ് ദൈവം എന്ന് അവൻ പ്രൂവ് ചെയ്തു. അവന്റെ 400 പ്രവാചകന്മാരെയും സംഹരിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, ഹസായേലിനെ നീ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. വായിച്ചോട്ടെ. നിംശിയുടെ മകനായ യേഹുവിനെ ഇസ്രായേൽ രാജാവായിട്ട് അഭിഷേകം. ഇസ്രായേൽ രാജാവായിട്ട് യേഹുവിനെയും നീ അഭിഷേകം ചെയ്യണം. ആബേൽ മെഹോലയിൽ നിന്ന് സാഫാത്തിന്റെ മകനായ ഏലീശയെ നിനക്ക് പകരം, ഏലീശയെ നിനക്ക് പകരം പ്രവാചകനായിട്ടും നീ എന്തോ ചെയ്യണം, അഭിഷേകം ചെയ്യണം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ 17-ാം വാക്യം വായിച്ചാട്ടെ. എന്താ കാരണം എന്നറിയാമോ? ഈ ഏലിയാവിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന ചിലതിനെ നശിപ്പിക്കണം എന്നുള്ള ആവേശത്തോടു കൂടെയാണ് ഏലിയാവ് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് അവൻ പറഞ്ഞിരിക്കുന്നത് ഇന്ന് ഞാൻ പറയാതെ മഴയും മഞ്ഞും ഉണ്ടാകത്തില്ല. പിന്നെ അവൻ ജനത്തെ ചാലഞ്ച് ചെയ്ത് അവരെന്തോ ചെയ്യുന്നു, അവരെ ചോദിക്കുകയാണ് ബാലാണോ ദൈവം അല്ല യഹോവയാണോ. അവൻ തന്നെ പ്രൂവ് ചെയ്യുകയാണ് ഒറ്റയ്ക്ക് 400 പിന്നെ 400 വേറെ പ്രവാചകന്മാരും ചെന്ന് 800 പ്രവാചകന്മാരെല്ലാം അവിടെ ഉള്ളപ്പോഴ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവൻ പ്രൂവ് ചെയ്യാണ് യഹോവയാണ് ദൈവം. അതുകൊണ്ട് തന്നെ എന്തുണ്ടായി, യഹോവ മാത്രം ദൈവം എന്ന് എല്ലാവരും അറിയുകയും ബാലിന്റെ പ്രവാചകന്മാരെ അവർ ചേർത്ത് കളയുകയും ചെയ്തു. അതിനുശേഷം യഹോവ ഏലിയാവിനോട് പറയുകയാണ്, നീ അസായേലിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, യേഹൂവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, എലീശ പ്രവാചകനെ എന്തു ചെയ്യും, ആ നിനക്ക് പകരമായിട്ട് പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യും. കാരണമുണ്ട്, അസായേലിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ യേഹൂ കൊല്ലും, യേഹൂവിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ എലീശ കൊല്ലും. ഹല്ലേലൂയ. ഒരു പൂർണ്ണ സംഹാരം, ദൈവത്തിന് വിരോധമായിട്ട് നിൽക്കുന്ന ആ സ്പിരിറ്റിനെ പൂർണ്ണമായിട്ടും കെടുത്തതക്കവണ്ണം ദൈവത്തിന്റെ ഒരു ആത്മാവാണ് എലീശയുടെ ഏലിയാവിന്റെ മേൽ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ആ പൂർണ്ണമായിട്ടും ബാലിനെ സേവിക്കുന്നവരെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഏലീശയെ ദൈവം ഏലിയാവിനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. അടുത്തത് ആ അവന്റെ അടുത്ത് ഈ ഇതിന് ചെയ്യുന്ന രാജാവിന് അഹാബിന് എന്ത് ചെയ്യുന്നു, അവന്റെ ശിഷ്യന്മാരെ എല്ലാം അല്ലെങ്കിൽ ബാലിനെ സേവിക്കുന്നവരെ എല്ലാം നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം അവൻ എന്ത് ചെയ്തു, ആഹാസിനെയും ജേഹുവിനെയും അതുപോലെ തന്നെ ഏലീശ പ്രവാചകനെയും അഭിഷേകം ചെയ്യാൻ പറയുക. അതിനുശേഷം നമുക്ക് വായിക്കാം 1 രാജാക്കന്മാർ 21:20 വായിക്കാം. ആഹാബ് ഏലിയാവോട്, എന്റെ ശത്രുവേ, നീ എന്നെ കണ്ടെത്തിയോ എന്ന് പറഞ്ഞു. അതിന് അവൻ പറഞ്ഞത് എന്തെന്നാൽ, അതെ, ഞാൻ കണ്ടെത്തി. യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ നീ നിന്നെ വിറ്റു കളഞ്ഞതുകൊണ്ട് ഞാൻ നിന്റെ മേൽ അനർത്ഥം വരുത്തും. നിന്നെ അശേഷം നിർമൂലമാക്കി ഇസ്രായേലിൽ ആഹാബിനുള്ള സ്വതന്ത്രനും അസ്വതന്ത്രനുമായ പുരുഷ പ്രജയൊക്കെയും ഞാൻ നിഗ്രഹിച്ചു കളയും. അവിടെ ആഹാബിനോട് കൃത്യമായിട്ട് സംസാരിക്കുകയാണ്. തന്നെ തന്നെ വിറ്റു കളഞ്ഞ അല്ലെ, യഹോവയുടെ മുമ്പാകെ തന്നെ തന്നെ ബാലിന് വേണ്ടി വിറ്റു കളഞ്ഞ ആ ആഹാബിനോട് ദൈവം നിന്റെ മേൽ അനർത്ഥം വരുത്തും. എന്നാൽ ദൈവം അവനോട് സംസാരിച്ചു. 27 അവൻ വസ്ത്രം കീറി, ആഹാബ് രാജാവ് മറ്റെല്ലാ രാജാക്കന്മാരെക്കാളും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്ത രാജാവ്, അവൻ എന്ത് ചെയ്തു, വസ്ത്രം കീറി തന്നെ തന്നെ താഴ്ത്തി. എങ്കിലും അവൻ പൂർണ്ണമായിട്ട് അവൻ രാജാവ് ദൈവത്തെ സേവിക്കുവാൻ അവൻ തുനിഞ്ഞില്ല. അതുകൊണ്ട് അവന്റെ മേൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, തന്നെ താൻ 29 വാക്യം, ആഹാബ് എന്റെ മുൻപാകെ തന്നെത്താൻ താഴ്ത്തിയത് കണ്ടു, അവൻ എന്റെ മുൻപാകെ തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട് ഞാൻ അവന്റെ ജീവകാലത്ത് അനർത്ഥം വരുത്താതെ അവന്റെ മകന്റെ കാലത്ത് അവന്റെ ഗൃഹത്തിന് അനർത്ഥം വരുത്തുമെന്ന് കൽപ്പിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആദ്യം പറഞ്ഞിട്ടുണ്ട് അവന് അനർത്ഥം വരുത്തും. ഏലിയ പറഞ്ഞിട്ടുണ്ട്, കാരണം അവൻ തന്നെ തന്നെ വിറ്റു കളഞ്ഞതുകൊണ്ട്. നമ്മള് 21:20 ആഹാബ് ഏലിയാവോട്, അല്ല അതിന്റെ 30 മുതൽ 31 വാക്യം വായിച്ചാൽ, 32 ഇസ്രായേൽ രാജാവായ അഹാബും അതുപോലെ തന്നെ യഹോശഫാത്തും കൂടെ ചേർന്ന് വേറെ എതിരാളികളെ നേരിടുവാൻ പോവുകയാണ്. എന്നാൽ എലീശ പ്രവചിച്ചതുപോലെ ആഹാബ് രാജാവിന്റെ അന്ത്യം അവിടെ വരികയാണ്. നോക്കണേ, അവിടെ മുഴുവൻ വായിക്കുന്നില്ല. ആഹാബ് രാജാവ് അറിയാം, ഈ എതിർ രാജാവ് പറയുകയാണ്. അതിന്റെ ഒരു വാക്യം വായിക്കാം. ഇസ്രായേൽ രാജാവ് യഹോശഫാത്തിനോട്, ഞാൻ വേഷം മാറി പടയിൽ കടക്കും, നീയോ രാജവസ്ത്രം ധരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്രായേൽ രാജാവ് വേഷം മാറി പടയിൽ കടന്നു. എങ്ങനെയാണ് ആഹാബ് രാജാവ് വേഷം മാറി നിൽക്കാൻ കാരണം? അതിന്റെ അടുത്ത വാക്യം പറയുന്നുണ്ട്, എന്നാൽ ആരാം രാജാവ് പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞത്, തന്റെ 32 രഥനായകന്മാരോട്, നിങ്ങൾ ഇസ്രായേൽ രാജാവിനോട് മാത്രമല്ലാതെ ചെറിയവരോടോ വലിയവരോടോ യുദ്ധം ചെയ്യരുതെന്ന് കൽപ്പിച്ചു. നീ വേറെ ആരോട് യുദ്ധം ചെയ്യരുത്, ആരോട് മാത്രമേ യുദ്ധം ചെയ്യാവൂ, ആഹാബിനോട്, ഇസ്രായേൽ രാജാവിനോട്. അപ്പോൾ ഇസ്രായേൽ രാജാവ് അത് മനസ്സിലാക്കിയിട്ട് ഇസ്രായേൽ രാജാവ് എന്തോ ചെയ്തു, വേഷം മാറി
വേഷം മാറി എന്നിട്ട് അവൻ പടയ്ക്ക് പോവുകയാണ്. എന്നാൽ ദൈവത്തിന്റെ ആ ദൈവം കാണുന്നുണ്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 34-ാം വാക്യം, എന്നാൽ ഒരുത്തൻ യദൃശ്യ വില്ല് മുളച്ച് ഇസ്രായേൽ രാജാവിനെ കവചത്തിലും പതക്കത്തിലും ഇടയ്ക്ക് എയ്തു. യാദൃശ്ചികമായിട്ടാണ് ഒരുത്തൻ അത് ചെയ്തത്. കാരണം കൽപ്പനയുണ്ട്, ഇസ്രായേൽ രാജാവിനെ അല്ലാതെ ആരെയും നിങ്ങൾ ആക്രമിക്കരുത്, അതുകൊണ്ട് ഇവൻ മൂടി നടക്കുന്നത് കൊണ്ട് കാണത്തില്ല. എന്നാൽ ദൈവം അത് കാണുന്നു. ഹല്ലേലൂയ, ദൈവം അത് കാണുന്നു. ആ എന്താ വായിച്ചു 34-ാം വാക്യം? എന്നാൽ ഒരുത്തൻ യദൃശ്യ വില്ല് മുളച്ച് ഇസ്രായേൽ രാജാവിനെ കവചത്തിനും പതക്കത്തിനും ഇടയ്ക്ക് എയ്തു. അവൻ തന്റെ സാരഥിയോട്, നിന്റെ കൈ തിരിച്ചെന്നെ പടയിൽ നിന്ന് കൊണ്ടുപോകാം, ഞാൻ കഠിനമായി മുറിവേച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് പട കഠിനമായി തീർന്നത് കൊണ്ട് രാജാവ് അരാമ്യർക്ക് എതിരെ രഥത്തിൽ നിവർന്നു നിന്നു. സന്ധ്യാസമയത്ത് അവൻ മരിച്ചുപോയി. അവൻ സന്ധ്യാസമയത്ത് ആകുമ്പോഴേക്കും എന്തുണ്ടായി? അവൻ മരിച്ചുപോയി. അതിന്റെ 38-ാം വാക്യം വായിച്ചാട്ടെ. രഥം ശമരിയിലെ കുളത്തിൽ കഴുകിയപ്പോൾ യഹോവ കൽപ്പിച്ചിരുന്ന വചനപ്രകാരം നായ്ക്കൾ അവന്റെ രക്തം നക്കി. വേശ്യാസ്ത്രീകളും അവിടെ കുളിച്ചു. ആഹാബിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതൊക്കെയും അവൻ ആനക്കൊമ്പ് കൊണ്ട് പണിത അരമനയുടെയും. അപ്പോൾ യഹോവ ആഹാബിനെ കുറിച്ച് എന്താണോ എഴുതിയിരിക്കുന്നത് അത് അവിടെ സംഭവിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഏലിയാവിന്റെ ആ ജീവിതത്തിലെ ഏലിയാവ് എന്തിനു വേണ്ടിയാണോ ദൈവം അവനെ ആ സമയത്ത് കൊണ്ടുവന്നിരിക്കുന്നത്, ആദ്യമായിട്ട് അവൻ ആഹാബിനെ അവിടെ വെച്ച് കൊല്ലുകയാണ് അല്ലെ. അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ദൈവം അവനെ വിട്ടില്ല. കാരണം അവൻ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ശമരിയിൽ കുളത്തിൽ കഴിവ് യഹോവ കൽപ്പിച്ചിരുന്ന പ്രകാരം ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. എന്ത്? അവന്റെ രക്തം നായ്ക്കൾ നക്കും എന്നുള്ളതാണ്. ദൈവമാ അവ അതിന് വിപരീതമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞു നമ്മൾ രണ്ട് രാജാക്കന്മാരെ പുസ്തകത്തിൽ വരുമ്പോഴ് അതിന്റെ 9-ാം അധ്യായം നമുക്കറിയാം. രണ്ട് രാജാക്കന്മാർ 2-ാം അധ്യായത്തിന് 9-ാം വാക്യം. അപ്പോൾ ആഹാബ് രാജാവ് മരിച്ചു. നോക്കണേ, നമ്മുടെ വിഷയം എന്താണ്? എലീശ എലിയ പ്രവാചകൻ എന്തിനാണ്? എലിയ പ്രവാചകന്റെ ഡ്യൂട്ടി എന്താണ്? ദൈവ ബാലിലേക്ക് തിരിക്കുന്ന, ബാലിനെ വർഷിപ്പിച്ച് ചെയ്യുന്ന രാജാവ്, അവന്റെ ബാലിന്റെ പ്രവാചകന്മാർ എല്ലാത്തിനെയും നശിപ്പിക്കുക, ഒരുത്തൻ പോലും രക്ഷപ്പെടരുത്. അതിനുവേണ്ടി അവൻ എന്തു ചെയ്തു? രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു, എലീശായെയും അഭിഷേകം ചെയ്തു. ഇവിടെ 2-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം, രണ്ട് രാജാക്കന്മാർ 2:9. അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് എലീശയോട്, ഞാൻ നിങ്ങൾ നിന്ന് എടുത്തു കൊള്ളപ്പെടും മുൻപേ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അതിന് എലീശ, എന്റെ ആത്മാവിൽ ഇരട്ടിപ്പങ്ക് എന്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു. നോക്കണേ, അവിടെ എന്തോ ചെയ്യുന്നു, തന്റെ ആത്മാവിന്റെ, ദൈവം ഏലിയാവിന് കൊടുത്ത ആത്മാവിന്റെ ഇരട്ടി പങ്ക് ആർക്ക് കൊടുക്കുന്നു? എലീശയ്ക്ക് കൊടുക്കുന്നു. ഹല്ലേലൂയ. അവൻ എന്താ സ്പിരിറ്റ്? അവന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ദൈവത്തിന് വിരോധമായി നിൽക്കുന്നവരെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ബാലിലേക്ക് അടുപ്പിക്കുന്നവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. അടുത്ത എന്താ ചെയ്യുന്നത് അറിയാമോ? രണ്ട് രാജാക്കന്മാർ 9-ാം അധ്യായം 30 മുതൽ 37 വാക്യങ്ങളിലെ, രണ്ട് രാജാക്കന്മാർ 9-ാം അധ്യായം 30 മുതൽ 37 വാക്യങ്ങൾ വായിച്ചു. യേഹൂ ഇസ്രായേൽ വന്നത് ഇസബേൽ കേട്ടിട്ട് തന്റെ കണ്ണിൽ മഷി എഴുതി തല ചീകി മേക്കിക്കൊണ്ട് കിളിവാതിൽക്കൽ കൂടി നോക്കി. യേഹൂ പടിവാതിൽ കടന്നപ്പോൾ അവൾ യജമാനെ കൊന്നവനായ സിമ്രിക്ക് സമാധാനം എന്ന് ചോദിച്ചു. അവൻ തന്റെ മുഖം കിളിവാതിൽക്കലേക്ക് ഉയർത്തി, ആരുള്ളൂ എന്റെ പക്ഷത്ത്, ആരുള്ളൂ എന്ന് ചോദിച്ചു. എന്നാറെ 2-3 ഷണ്ണന്മാർ പുറത്തേക്ക് നോക്കി. അവളെ താഴെ തള്ളിയിടുവീൻ എന്ന് അവൻ കൽപ്പിച്ചു. ഉടനെ അവർ അവളെ താഴെ തള്ളിയിട്ടു. അവളുടെ രക്തം ചുവരിന്മേലും കുതിരകളിന്മേലും തെറിച്ചു. അവൻ അവളെ ചവിട്ടിക്കളഞ്ഞു. അവൻ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്ത ശേഷം ആ ശപിക്കപ്പെട്ടവളെ ചെന്ന് നോക്കി അടക്കം ചെയ്യുവീൻ. അവൾ രാജകുമാരിയല്ലോ എന്ന് പറഞ്ഞു. അവർ അവളെ അടക്കം ചെയ്യുവാൻ ചെന്നാറെ അവളുടെ തലമുണ്ടയും കാലുകളും കൈപ്പത്തികളും അല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അവർ മടങ്ങി വന്ന് അവരോട് അത് അറിയിച്ചു. അപ്പോൾ അവൻ, ഇസ്രായേൽ പ്രദേശത്ത് വെച്ച് നായ്ക്കൾ ഇസബേലിന്റെ മാംസം തിന്നുകളയും, അത് ഇസബേൽ എന്ന് പറവാൻ കഴിയാതെ വണ്ണം ഇസബേലിന്റെ പിണം ഇസ്രായേൽ പ്രദേശത്ത് വയലിലെ ചാണകം പോലെ ആകും എന്നിങ്ങനെ യഹോവ തിഷ്പിനായ ഏലിയാവ് എന്ന തന്റെ ദാസ മുഖാന്തരം അരുളി ചെയ്ത വചനം തന്നെ. തിഷ്പിനായ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനമുണ്ട്. ഏലിയാവിനെ ഇറക്കുമ്പോൾ അവൻ ബാലിനെ നശിപ്പിക്കും, ബാലിന്റെ പ്രവാചകന്മാരെ നശിപ്പിക്കും, ബാലിനെ സേവിക്കുന്ന ആഹാബിനെ നശിപ്പിക്കും. ഹല്ലേലൂയ. അവനെ ബാലിലേക്ക് ആകർഷിച്ച ഇസബേലിനെ എന്ത് ചെയ്തു?
അവൻ നശിപ്പിക്കും. അത് ഏലിയ മുഖാന്തരം പ്രവാചകൻ പറഞ്ഞത് മുഖാന്തരം അത് സംഭവിച്ചു എന്ന് അവിടെ കാണുന്നു. അത് മാത്രവുമല്ല, നമുക്ക് 10-ാം അധ്യായത്തിന്റെ 7-10 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ, ഈ എഴുത്ത് അവരുടെ അടുക്കൽ എത്തിയപ്പോൾ അവർ രാജകുമാരന്മാരെ 70 പേരെയും പിടിച്ചു കൊന്ന് ആഹാബിന്റെ ഭവനത്തോട് നോക്കണേ, ആഹാബിനെ കൊന്നു, ഇസബേലിനെ കൊന്നു. സ്തോത്രം. ഇവിടെ ആഹാബിന്റെ ഭവനത്തോട് കാണിക്കുന്നതാണ്. അവർ രാജകുമാരന്മാരെ 70 പേരെയും പിടിച്ചു കൊന്ന് അവരുടെ തല കൊട്ടയിലാക്കി ഇസ്രായേൽ അവന്റെ അടുക്കൽ കൊടുത്തയച്ചു. ഒരു ദൂതൻ വന്ന് അവനോട് അവർ രാജകുമാരന്മാരുടെ തല കൊണ്ട് വന്നിരിക്കുന്നെന്ന് അറിയിച്ചു. അവയെ പടിപ്പുരവാതിൽക്കൽ 2 കൂമ്പാരമായി കൂട്ടി രാവിലെ വരെ വെച്ചേക്കുവിനെന്ന് അവൻ പറഞ്ഞു. പിറ്റേനാൾ രാവിലെ അവൻ പുറത്ത് ചെന്നു നിന്ന് സർവ്വജനത്തോടും പറഞ്ഞത് എന്തെന്നാൽ, നിങ്ങൾ നീതിമാന്മാർ, ഞാനും എന്റെ യജമാനു വിരോധമായി കൂട്ടിയിട്ടുണ്ടാക്കി അവനെ കൊന്നു കളഞ്ഞു. എന്നാൽ ഇവരെയൊക്കെയും കൊന്നതാർ? ആകയാൽ യഹോവ ആഹാബ് ഗ്രഹത്തെ കുറിച്ച് അരുളി ചെയ്ത യഹോവയുടെ വചനങ്ങളിൽ ഒന്നും നിഷ്ഫലമാകിയില്ല. ആഹാബ് ഗ്രഹത്തെ കുറിച്ച് അരുളി ചെയ്ത ഒന്നും നിഷ്ഫലമായില്ല. എന്ത് നടന്നു? യഹോവ തന്റെ ദാസനായ ഏലിയാവ് മുഖാന്തരം അരുളിച്ചത് നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. കണ്ടോ, അവിടെയും ആഹാബ് ഗ്രഹത്തോടും എന്തു ചെയ്തു? ഏലിയാവ് പ്രവചിച്ചതുപോലെ അവ സംഭവിക്കുകയാണ്. ഒരു കാര്യം കൂടെ, 18-19 വാക്യം വായിച്ചാൽ, പിന്നെ യേഹൂ സകല ജനത്തെയും കൂട്ടി അവരോട്, ആഹാബ് ബാലിനെ അല്പമേ സേവിച്ചുള്ളൂ, യേഹൂ അവനെ അധികം സേവിക്കും. അവിടെ ഉപായം ഉപയോഗിച്ച് അവൻ യേഹൂ എന്തോ ചെയ്യുന്നു, ഒരു ഉപായം ഉപയോഗിച്ച് യേഹുവിനെ മുഴുവനും, യേഹുവിനെ അല്ല, ആഹാബിന്റെ ബാലിന്റെ സകല അനുയായികളെ നശിപ്പിക്കുവാനായിട്ട് അവൻ എടുത്തൊരു ഉപായമായിരുന്നു അത്. കാരണം എന്താണെന്നറിയാമോ? ഏലീഷ ആരെയാ അഭിഷേകം ചെയ്തിരിക്കുന്നത്? യേഹുവിനെ. ഏലിയാവ് ആരെ അഭിഷേകം ചെയ്തിരിക്കുന്നത്? ഏലീഷയെയും അതുപോലെ തന്നെ യേഹുവിനെയും അസഹേലിനെയും. അവര് എന്തിനാണ് ഈ അഭിഷേകം കൊടുത്തിരിക്കുന്നത്? ഏലിയാവിനെ ഇവിടെ അയച്ചതിന്റെ കാര്യം തന്നെ, ഈ ബാലിനെ നശിപ്പിക്കണം. അതിന് 25-28 വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് വായിച്ചാട്ടെ. ഇങ്ങനെ യേഹൂ ബാലിനെ ഇസ്രായേലിൽ നിന്ന് നശിപ്പിച്ചു കളഞ്ഞു. നോക്കണേ, ബാലിനെ ഇസ്രായേലിൽ നിന്ന് നശിപ്പിച്ചു കളഞ്ഞു. സ്തോത്രം. ഇതാണ് ഏലിയ പ്രവാചകൻ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം. നോക്കണേ, ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ആത്മാവാണ് ആരിൽ വരുന്നത്? സ്തോത്രം. ആരിൽ വരുന്നത്? യോഹന്നാനിൽ വരുന്നത്. അന്ന് ആരെയാണോ ദൈവത്തിൽ നിന്ന് മാറ്റി ബാലിലേക്ക് അടുപ്പിക്കുന്ന ആ ശത്രുവിനെ, ആ ഇസബേൽ എന്നുള്ള ആത്മാവിനെ, അതിനെല്ലാം എന്തോ ചെയ്യുന്നു, നശിപ്പിച്ച് ബാലിനെ പൂർണ്ണമായിട്ടും ആ ഇസ്രയേലിൽ നിന്ന് നീക്കിക്കളഞ്ഞ ആ ആത്മാവിനെ മലാക്കി പ്രവാചകൻ പറയുകയാണ്, ഭയങ്കരവും വലുതുമായിരിക്കുന്ന നാൾ വരുന്നതിന് മുന്നമേ ആ ആത്മാവിനെ വീണ്ടും ഇവിടെ വരുന്നു. യേശു പറയുകയാണ്, അവൻ വന്നു കഴിഞ്ഞു. യോഹന്നാനെ കുറിച്ച് പറയുകയാണ്. ആ ദൂതൻ സക്കറിയാവിനോട് പറയുകയാണ്, അവൻ വന്നു. അവൻ എന്തോ ചെയ്യും? അവൻ ഹല്ലേലൂയ, അവൻ കർത്താവിലേക്ക് അനേകരെ തിരിക്കും. ഈ ആത്മാവാണ് ദൈവത്തിന് ആവശ്യം. ദൈവത്തിന് അനേകരെ, കാരണം എന്താണെന്നറിയാമോ? ദൈവം ആഗ്രഹിക്കുന്നു, അവർ ഈ ജനത്തിന് ദൈവമായിട്ട് ഞാൻ ഇരിക്കണം. എന്നാൽ ഈ ലോകത്തിന്റെ പ്രഭുക്കൾ അതിന് വിപരീതമായിട്ട് അതിനെ പുറകോട്ട് വലിക്കുമ്പോൾ ഏലിയാവിന്റെ ആത്മാവ് അവിടെ വരേണ്ടത് ആവശ്യമാണ്. എന്തിനാണെന്ന് അറിയാമോ? മക്കളെ അപ്പന്മാരോട് ചേർപ്പിക്കാനായിട്ട്, ഹല്ലേലൂയ, ഒക്കെ കാര്യങ്ങൾ യഥാസ്ഥാനപ്പെടുത്താനായിട്ട്, ഹല്ലേലൂയ. പിന്നെ പറയുന്നു, കർത്താവിലേക്ക് ജനത്തെ ഒരുക്കുവാനായിട്ട്. ആ ഭയങ്കരവും അതിശയകരവുമായ അല്ലെങ്കിൽ ഭയാനകമായ ആ നാളിന് മുന്നിൽ എന്ത് സംഭവിക്കുന്നു? ദൈവമക്കളെ, ഈ ആ യോഹന്നാൻ സ്നാപകന്റെ മേൽ വന്നിരിക്കുന്ന ആ ആത്മാവ്, എലിയാ പ്രവാചകന്റെ ആത്മാവ്, ആ ഭയങ്കരമായ നാൾ വരുന്നതിന് മുന്നമേ വന്നിരിക്കുന്ന ആത്മാവ് എന്തിനു വേണ്ടി അനേകരെ കർത്താവിലേക്ക് ആകർഷിക്കുവാൻ തക്ക വന്നു. എന്നാൽ യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം വായിച്ചാട്ടെ, 28-32 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ സകല ജനത്തിന്മേലും, അല്ലെ, യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28-32 വരെയുള്ള വാക്യം. അതിന്റെ ശേഷമോ ഞാൻ സകല ജനത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എന്റെ ആത്മാവിനെ പകരും.
ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും. രക്തവും തീയും പുകത്തോളം തന്നെ. യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വരുമെന്ന്. യഹോവയുടെ വലുതും ഭയങ്കരവുമായ ആ ദിവസം വരുന്നതിനു മുന്നമേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മതി. അപ്പോൾ ഇത് ഈ ഇത് സംഭവിക്കുന്നതിന് മുന്നമേ അവൻ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് എന്ത്? സകല ജഡത്തിന്മേലും തന്റെ ആത്മാവിനെ അവൻ പകരും. നോക്കണേ, ഈ ആത്മാവ് എന്തുകൊണ്ടാ ഇപ്പോഴും പകരുന്നത്? നമ്മൾ ഏലിയാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, ഏലിയാവിന്റെ ആത്മാവ് മാത്രമാണ് ഇന്ന് മരിക്കാതിരിക്കുന്ന ആത്മാവ് അല്ലേ? കാരണം ആ ആത്മാവ് വീണ്ടും വരേണ്ടത് ആവശ്യമാണ്. ദൈവത്തെ കർത്താവിലേക്ക്, ജനത്തെ കർത്താവിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ആ ആത്മാവ് ഇരിക്കേണ്ടത് ആവശ്യമാണ്. ആനോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ ദൈവത്തിന്റെ പ്രസാദകരമായി ചെയ്തു, അവനെ എടുത്തു കൊണ്ടുപോയതിനാൽ കാണാതെയായി. അത് അവർ ചിലർ അവനെ തേടിയപ്പോൾ അവനെ കണ്ടില്ല, അവർ മനസ്സിലാക്കി. ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, എബ്രായർ 11:5 പറയുന്നുണ്ട്, അവനെ ദൈവം എടുത്തു കൊണ്ടുപോയി. എന്നാൽ ഏലിയാവിനെ കുറിച്ച് ഏലീഷ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവൻ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത്. സ്തോത്രം. ആ ആത്മാവ് വീണ്ടും ഇവിടെ വരേണ്ടത് ആവശ്യമാണ്. വീണ്ടും അത് സ്നാപയോഹന്നാനിൽ വന്നു. മാത്രമല്ല ഇപ്പോൾ പറയുന്നു, സ്തോത്രം, സകല ജഡത്തിന്മേലും ഞാൻ ആ ആത്മാവിനെ പകരും. എന്റെയും നിങ്ങളുടെയും മേൽ ഈ ആത്മാവിനെ പകർന്നിരിക്കുന്നത്. അവന്റെ, നാം ശ്രദ്ധിക്കണം, അവന്റെ വലുതും ഭയങ്കരവുമായ നാൾ മുന്നിൽ നിൽക്കുമ്പോൾ, നമ്മളൊന്ന് പറഞ്ഞല്ലോ, ഇന്ന് ഈ ലോകത്തിലെ വിഷയങ്ങള് അവന്റെ വരവിനെ ഏറ്റവും അധികം വിളിച്ച് അറിയിക്കുമ്പോൾ ചില അവന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിട്ടുണ്ട്. നമ്മൾ അതിനെ ലഘൂകരിക്കാൻ പറ്റത്തില്ല. സ്തോത്രം. എന്തിനാണ് ആത്മാവിനെ നമ്മുടെ മേൽ തന്നിരിക്കുന്നത്? അവൻ പറഞ്ഞു, തന്റെ ജനത്തോട് യേശു പറഞ്ഞു, സ്വർഗത്തിൽ എടുക്കപ്പെടുന്ന മുന്നമേ നിങ്ങൾ ഈ ആത്മാവിനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. കാരണം ഇത് നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. സ്തോത്രം. ഇത് നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യഹൂദയിലും ജെറുസലേമിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ സാക്ഷികളായിട്ട് പോകും. രണ്ടാമധ്യായം, അപ്പോസ്തലപ്രവൃത്തികൾ 2:2 ഹല്ലേലൂയ, ഒരു കൊടിയ കാറ്റടിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു എന്ന് നാം വായിക്കുന്നു. സ്തോത്രം. ദൈവമക്കളെ, ഈ ആത്മാവാണ് അവരിൽ വിശ്വസിക്കുന്ന നമ്മിൽ ഓരോരുത്തരും പകർന്നിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ഈ ആത്മാവിനെ കുറിച്ച് പുതിയ നിയമത്തിൽ പറയുമ്പോൾ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്. സ്തോത്രം. ഇതൊരു പാക്കേജാണ്. ഹല്ലേലൂയ. എന്തെല്ലാം ആത്മാവാണ്? സ്തോത്രം. ഈ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ ഒരു ദൈവ യേശുവിനെ മരിച്ചവർ ഉയർപ്പിച്ചവന്റെ ആത്മാവിനെയാണ് നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്നത്. ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കാൻ ഉതകുന്ന ദൈവത്തിന്റെ ആത്മാവിനെ, അപ്പ പിതാവ് എന്ന് ദൈവത്തെ പിതാവിനോട് വിളിക്കുന്ന, അപ്പനെയും മക്കളെയും അടുപ്പിക്കുന്ന ആ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. സ്തോത്രം. തിമോത്തിയോസിനോട് പറയുമ്പോൾ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയാണ് അവൻ നമുക്ക് നൽകിയിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. അതോടുകൂടെ തന്നെയാ നമുക്ക് തന്നിരിക്കുന്ന ചിലതിനെ യഥാസ്ഥാനപ്പെടുത്തുന്ന ആത്മാവ് എന്നെയും നിന്നെയും ഏൽപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ചിലരെ കർത്താവിലേക്ക് നടത്തുന്ന ആത്മാവിനെയാ എന്നെയും നിന്നെയും ഏൽപ്പിച്ചിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ചിലതിനെ യഥാസ്ഥാനപ്പെടുത്തുന്ന, അപ്പന്മാരെ മക്കളിലേക്ക് തിരിക്കുന്ന ഒരു ആത്മാവിനെയാണ് ദൈവം അവന്റെ ആത്മാവിനെ നമ്മൾ തന്നപ്പോൾ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നാം നമ്മുടെ ദൗത്യം നാം മനസ്സിലാക്കണം. സ്തോത്രം. ഹല്ലേലൂയ. അവൻ ഈ ആത്മാവിനെ നമ്മൾ തന്നിരിക്കുന്നത് ചിലരെ കർത്താവിലേക്ക് നേടുവാനായിട്ടാണ്. ലോബാലിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ചില ഇസബേൽമാരുണ്ട്. ഹല്ലേലൂയ. അവർ ചിലപ്പോൾ ചർച്ചിനകത്തുണ്ടായിരിക്കും, ചർച്ചിന് വെളിയിലുണ്ടായിരിക്കും. എന്നാൽ ദൈവം നമ്മുടെ മേലൊരു അഭിഷേകം തന്നിട്ടുണ്ട്. ഏലിയാവിനെ മേൽ കൊടുത്തിരിക്കുന്ന അഭിഷേകം, അത് അവൻ ചിലരെ അഭിഷേകം ചെയ്യുമാറാക്കി. എലീശായെ, യഹൂവിനെ, ആകാശിനെല്ലാം അവൻ എന്ത് ചെയ്തു? അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. യോഹന്നാൻ സ്നാപകന്റെ മേൽ അഭിഷേകം വന്നു. അവൻ കർത്താവിനെ വഴിയൊരുക്കി, അനേകരെ കർത്താവിനേക്ക് ആകർഷിക്കുവാൻ ഇടയായി തീർന്നു. ഈ ആത്മാവിനെയാ അവൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് സ്നാപയോഹന്നാൻ ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നത്. ദൈവമക്കളെ, ഈ ആത്മാവിനെയാണ്. സ്തോത്രം. അതിനേക്കാളും ഉയർന്ന ആത്മാവിനെയാണ് നമ്മൾ പറയണം, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവിനെ. സ്തോത്രം. നമ്മൾ തന്നിട്ടുണ്ട് ഈ ആത്മാവിനെ. തന്നിരിക്കുന്ന ഉദ്ദേശം മത്തായി 28:19 വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിലൊക്കെയും പോയി എന്റെ സാക്ഷികളാകുവിൻ, ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും ഇരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ.
നമുക്ക് ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം തന്നിരിക്കുന്നത് സ്തോത്രം അത് തുച്ഛീകരിക്കുവാനിടയായി തീരരുത്. അവൻ നമ്മുടെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. സ്നാപയവനാനെ ഏൽപ്പിച്ച ദൗത്യം അവൻ പൂർത്തീകരിച്ചെങ്കിൽ, ഏലിയാവിനെ ഏൽപ്പിച്ച ദൗത്യം അവൻ പൂർത്തീകരിച്ചെങ്കിൽ, ഏലീഷയുടെ മേൽ ലഭിച്ച ആ ഡബിൾ പോർഷൻ അവൻ അത് ഹല്ലേലൂയ ആ ബാലിനെ പൂർണ്ണമായിട്ട് നീക്കുവാനായിട്ട് അത് ഉപകരിച്ചെങ്കിൽ, ബാലിനെ നീക്കുവാൻ മാത്രമല്ല ആസാവിനെയും അവന്റെ കുടുംബത്തെയും തകർക്കുവാനായിട്ട് അവൻ അത് എടുത്തെങ്കിൽ, നമ്മുടെ മേൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്ന ആ ആത്മാവിന്റെ ശക്തി അവനെ കൈകൊണ്ട് അവനെ നമ്മൾ സ്വീകരിച്ചപ്പോൾ നമ്മെ മുദ്രയിട്ട ആ ആത്മാവിന്റെ ശക്തി ചില ഉദ്ദേശത്തോടു കൂടെയാണ് അത് നമ്മിൽ ചൊരിഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ഈ ദിവസങ്ങളിൽ സ്തോത്രം, കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ആത്മാവിന്റെ ബലത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചിലരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, കർത്താവിനെ അറിയാത്ത ചിലരെ കർത്താവിലേക്ക് കൊണ്ടുവരുവാൻ ദൈവമക്കളെ അതിന് വേണ്ടുന്ന അഭിഷേകമാ എന്നെയും നിങ്ങളെയും അവൻ അണിയിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും എന്റെ ജീവിതം എങ്ങനെയെങ്കിലും വന്ന് കഴിച്ചു പോയാൽ മതി, എന്റെ ആവശ്യങ്ങൾ കടന്നു പോയാൽ മതി എന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മൾ ലഭിച്ചിരിക്കുന്ന ആത്മാവിന് പലപ്പോഴും നമ്മുടെ രോഗസൗഖ്യത്തിനും നമ്മുടെ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രം ഉപകരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ നമ്മോട് പറയാനുണ്ട്, സ്തോത്രം, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മാവ് ഒരു വലിയ ദൗത്യത്തിന്റെ ആത്മാവിനെയാണ്. സ്തോത്രം. അനേകരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, അനേകരെ കർത്താവിലേക്ക് നേടുവാൻ, അനേക അപ്പന്മാരെ മക്കളിലേക്കും മക്കളെ അപ്പന്മാരിലേക്കും നിരപ്പിക്കുവാൻ, സ്തോത്രം, അവന്റെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുന്നമേ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. സ്തോത്രം. പൂർണ്ണമായിട്ടും ദൈവങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താട്ടെ, കണ്ണുകൾ അടച്ചാട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ഇന്നു മുതൽ ഈ പുതിയ വർഷത്തിലെ ഞാൻ വിശ്വസിക്കുന്നു 2016 നാം തുടങ്ങിയിരിക്കുകയാണ്. എന്റെ മേൽ ദൈവം തന്നിരിക്കുന്ന ആത്മാവിന്റെ ശക്തി അതിന്റെ വില ഞാൻ മനസ്സിലാക്കിയിട്ട്, ഹല്ലേലൂയ, ഓ ആ ഏലിയ പ്രവാചകൻ പറഞ്ഞതുപോലെ ചിലരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ പറയാതെ ഇനി ഈ ഇവിടെ മഞ്ഞും മഴയും പെയ്യത്തില്ല എന്ന് ധൈര്യത്തോടെ പറയുവാൻ തക്കവണ്ണം. ബാലിന്റെ എത്ര പ്രവാചകന്മാരുണ്ടായിരുന്നാലും സ്തോത്രം, ഞാൻ ഒരുത്തൻ മതി, യഹോവ ഒരുത്തൻ മാത്രമേ ഉള്ളൂ യഥാർത്ഥ ദൈവം എന്ന് തെളിയിക്കുന്ന ചില ആത്മീയന്മാരായിട്ട് മാറുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആത്മാവിന്റെ ഒരു പകർച്ച നമ്മിൽ ഉണ്ടാകട്ടെ. ആത്മാവിന്റെ ബലത്തോടുകൂടെ നടക്കുവാൻ തക്കവണ്ണം. ഹല്ലേലൂയ. സ്തോത്രം. അനേകരെ കർത്താവിലേക്ക് നേടുവാൻ അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിന്റെ ആത്മാവ്, വീരത്വത്തിന്റെ അല്ല മറിച്ച് ശക്തിയുടെ, സ്നേഹത്തിന്റെ, സുബോധത്തിന്റെ ആത്മാവിനെ അത് കൈകാര്യം ചെയ്യുവാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് ഞാൻ ഏൽപ്പിച്ചിരുന്നു. അബ്ബ, ഞാനത് ലഘുവായിട്ട് എടുക്കുന്നില്ല. എന്നെ നീ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിച്ചപ്പോൾ എന്നെ ആ ആത്മാവിനാൽ നീ മുദ്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നിലൂടെ ചിലതിനെ നേടുവാൻ നീ ആഗ്രഹിക്കുന്നു, ചിലതിനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ നീ ആഗ്രഹിക്കുന്നു, ചിലരെ കർത്താവിലേക്ക് നേടുവാൻ നീ ആഗ്രഹിക്കുന്നു. യേശുവ, ഈ വർഷകാലം നീ എനിക്ക് തരുന്നെങ്കിൽ പൂർണ്ണമായിട്ട് അങ്ങയുടെ ഉദ്ദേശത്തിന് വേണ്ടി എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് പറഞ്ഞാട്ട്, എന്റെ ജീവിതം ഒരു വ്യക്തിയെയെങ്കിലും കർത്താവിലേക്ക് നേടുവാനായിട്ട് എന്റെ മേൽ തന്നിരിക്കുന്ന ആത്മാവ് അതുപോലെ അത് ഞാൻ വിനിയോഗിക്കുവാൻ തക്കവണ്ണം കർത്താവ് എന്നെ സഹായിക്കണമേ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ വാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥ പിതാവ്, നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ ഇങ്ങനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. സ്തോത്രം. ഞങ്ങളുടെ മേൽ നൽകിയിരിക്കുന്ന ഈ ആത്മാവിന്റെ വില എന്തെന്ന് മനസ്സിലാക്കുവാൻ, അതിന്റെ ദൗത്യം എന്തെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. പറഞ്ഞാട്ട് കേട്ട വനത്തെ കുറിച്ച് എല്ലാവരും ധ്യാനിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ഈ സമയമില്ല സിസ്റ്റർ പ്രാർത്ഥിച്ചു.